തന്നെ ചതിച്ച പാരമ്പര്യമുള്ള നേതാവാണ് രമേശ് ചെന്നിത്തല. കെ കരുണാകരന്റെ കാര്യത്തിൽ അത് രാഷ്ട്രീയ കേരളം പണ്ടേ കണ്ടതാണ്. തിരുത്തൽവാദം ഉപേക്ഷിച്ച് രണ്ടാമത് ചെന്നിത്തല എത്തിയതും ഗൂഢലക്ഷ്യത്തോടെയായിരുന്നു. കരുണാകരനും മുരളീധരനും പാർട്ടിക്ക് പുറത്തായതോടെ ഐ ഗ്രൂപ്പിനെ തന്നെയാണ് ചെന്നിത്തല കൈപ്പിടിയിൽ ഒതുക്കിയിരുന്നത്. പിന്നീട് മുരളീധരൻ തിരിച്ചെത്തിയപ്പോഴും ഐ ഗ്രൂപ്പ് നേതൃസ്ഥാനം നൽകാൻ ചെന്നിത്തല തയ്യാറായിരുന്നില്ല. എൻ എസ് എസ് നേതാവ് സുകുമാരൻ നായരെ രംഗത്തിറക്കി ഉമ്മൻചാണ്ടിയെ വിരട്ടിയാണ് ചെന്നിത്തല കഴിഞ്ഞ സർക്കാരിൽ ആഭ്യന്തരമന്ത്രിയായിരുന്നത്. തികഞ്ഞ ജാതി കളിയാണ് അന്ന് ചെന്നിത്തല കളിച്ചിരുന്നത്. ബാർക്കോഴക്കേസിൽ കെ എം മാണിയെ കുരുക്കാൻ മാത്രമല്ല, സോളാർ കേസിൽ ഉമ്മൻചാണ്ടിയെ വെട്ടിലാക്കിയതും ചെന്നിത്തല തന്നെയാണ്. അതിനുള്ള പണി എ ഗ്രൂപ്പിൽ നിന്നും കിട്ടിയാൽ അടുത്ത തവണ ചെന്നിത്തലയും നിയമസഭ കാണുകയില്ല. ഈ പേടിയുള്ളതുകൊണ്ടാണ് സംഘപരിവാറിനെ ചെന്നിത്തല ഇപ്പോൾ കൂട്ടുപിടിക്കുന്നത്. ഹരിപ്പാട്ടെ സംഘപരിവാർ വോട്ടിലാണ് ചെന്നിത്തലയുടെ കണ്ണ്. മുഖ്യമന്ത്രിയാവുക എന്നത് ചെന്നിത്തലയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ്. ഇത്തവണ അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഇനിയൊരിക്കലും ആ സ്വപ്നം സാധ്യമാകില്ലെന്നും ചെന്നിത്തലയ്ക്ക് ശരിക്കും അറിയാം. അതുകൊണ്ടാണ് ആരുമായി സഖ്യമുണ്ടാക്കിയായാലും അധികാരം പിടിക്കണമെന്ന നിലപാടിൽ അദ്ദേഹം ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. ഇടതു സർക്കാരിനെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് തന്നെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതിനു വേണ്ടി മാത്രമാണ്. ഉമ്മൻചാണ്ടിയുമായുള്ള അധികാര തർക്കത്തിൽ മാധ്യമങ്ങളിലെ മേധാവിത്വമാണ് ചെന്നിത്തല ആഗ്രഹിക്കുന്നത്. പിണറായി സർക്കാർ ചെയ്യുന്ന എല്ലാ നടപടിയും ചെന്നിത്തലയുടെ കണ്ണിൽ തെറ്റാണ്. തന്റെ വിഡ്ഢി പ്രസ്താവനകൾ മാത്രമാണ് ശരിയെന്നതാണ് അദ്ദേഹത്തിന്റെ വാദം. ആര് സർക്കാരിനെ അഭിനന്ദിച്ചാലും എതിർക്കാൻ ആ നിമിഷം തന്നെ ചെന്നിത്തല ചാടി വീഴും. സാക്ഷാൽ രാഹുൽഗാന്ധിക്കെതിരെ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നതും അതുകൊണ്ടാണ്. പ്രാദേശിക വിഷയങ്ങളിൽ രാഹുൽഗാന്ധി അഭിപ്രായം പറയേണ്ടതില്ലെന്നാണ് ചെന്നിത്തല തുറന്നടിച്ചിരിക്കുന്നത്. അത്തരം കാര്യങ്ങൾക്കിവിടെ ആളുകളുണ്ടെന്നും രാഹുലിന് ചെന്നിത്തല മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തെ രാഹുൽഗാന്ധി അഭിനന്ദിച്ചതാണ് ചെന്നിത്തലയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഏത് തുലാസിൽ തൂക്കിയാലും കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ മുന്നിൽ തന്നെയാണ് കേരളമെന്നത് ചെന്നിത്തല ഓർത്തുകൊള്ളണം. ജാഗ്രത കുറവ് ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവരും കുറ്റക്കാരാണ്. കോവിഡ് മാനദണ്ഡങ്ങൾ തെറ്റിച്ച് പ്രക്ഷോഭം നടത്തിയത് പ്രതിപക്ഷ സംഘടനകളാണ്. അതിന് നേതൃത്വം നൽകിയവരിൽ പ്രമുഖനാണ് ചെന്നിത്തല. വൈറസുകൾക്ക് ചുവപ്പ് പരവതാനി വിരിക്കുന്ന ഏർപ്പാടായിരുന്നു ആ സമരങ്ങൾ. എന്നിട്ടും മരണനിരക്കിലുൾപ്പെടെ നിയന്ത്രണം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സർക്കാരിന്റെ മിടുക്ക് ഒന്നുകൊണ്ടും മാത്രമാണ്. അതിന് ഒരു ചെന്നിത്തലയുടെയും സർട്ടിഫിക്കറ്റ് ഇവിടെ ആവശ്യമില്ല. അതേസമയം കേരളത്തിൽ നേതാവ് ചമയാൻ രാഹുലിന്റെ സർട്ടിഫിക്കറ്റ് ചെന്നിത്തലയ്ക്ക് ഇനി വേണ്ടിവരും. ഇപ്പോൾ രാഹുലിനെ ചൊറിഞ്ഞതിന് അപ്പോഴാണ് ശരിക്കും അനുഭവിക്കാൻ പോകുന്നത്. ഡൽഹിയിലെ കാര്യം രാഹുൽ നോക്കിയാൽ ചെന്നിത്തലയുടെ ഉള്ള സ്ഥാനവും തെറിക്കാനാണ് സാധ്യത. കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ ഇടം നൽകാത്തതിലുള്ള അരിശം കൂടിയാണ് ചെന്നിത്തല വിവാദ പ്രതികരണത്തിലൂടെ തീർത്തിരിക്കുന്നത്. തന്റെ ശിഷ്യനായ കെ സി വേണുഗോപാലിന് കീഴിൽ പാർട്ടിയിൽ ഇരിക്കേണ്ടി വരുന്നത് ചെന്നിത്തലയെ ശരിക്കും വിറളി പിടിപ്പിച്ചിട്ടുണ്ട്. കെ സിക്ക് പുറമെ എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും മാത്രമാണ് കേരളത്തിൽ നിന്നും കോൺഗ്രസ് പ്രവർത്തക സമിതിയിലുള്ളത്. സീനിയറായ തന്നെ തഴഞ്ഞ് കെ സി വേണുഗോപാലിന് സ്ഥാനം നൽകിയത് ചെന്നിത്തലയെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നു. തന്റെ മുഖ്യമന്ത്രി മോഹത്തിന് ഈ കുറവ് അയോഗ്യതയാകുമോ എന്ന ഭയവും ചെന്നിത്തലയ്ക്കുണ്ട്. ഇതെല്ലാം ചേർന്ന ഒരു രോഷമാണ് രാഹുലിനെതിരെ ഇപ്പോൾ അണപൊട്ടി ഒഴുകിയിരിക്കുന്നത്. വിനാശകാലേ വിപരീത ബുദ്ധി എന്നാണ് ഈ പ്രതികരണത്തെ കോൺഗ്രസ് നേതാക്കൾ തന്നെ നിലവിൽ വിലയിരുത്തുന്നത്.